ഹായ് സ്റ്റുഡൻസ്, നമുക്കിന്ന് നയൻത് സ്റ്റാൻഡേർഡ് മാത്തമാറ്റിക്സിൻ്റെ ലെവൻത്ത് ചാപ്റ്ററായ പ്രിസത്തിൻ്റെ സെക്കൻഡ് ക്വസ്റ്റൻ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റൻ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തു, ഇത് സെക്കൻഡ് ക്വസ്റ്റൻ. അപ്പോൾ ഈ ക്വസ്റ്റൻ ഇങ്ങനെയാണ്: എ ഹെക്സഗണൽ ഹോൾ ഓഫ് ഈച്ച് സൈഡ് 2 meters ഇസ് ഡഗ് ഇൻ ദ സ്കൂൾ ഗ്രൗണ്ട് ടു കളക്ട് റെയിൻ വാട്ടർ. ഓക്കെ, അത്ര മതി. അപ്പോൾ ഒരു ഹെക്സഗണൽ ഷേപ്പിലെ ഒരു ഹോള് നിങ്ങളുടെ സ്കൂളിൽ കുഴിച്ചു. ഓക്കെ, കുഴിയെടുത്തു. അപ്പോൾ ഹെക്സഗണൽ ഷേപ്പിലാണ് ആ കുഴി വന്നേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ കുഴി കുഴിച്ചപ്പോഴത്തേക്കും എത്ര മീറ്റർ കുഴിച്ചു? 3 meters ആണ് കുഴിച്ചത്. എന്തിനുവേണ്ടി കുഴിച്ചേ? റെയിൻ വാട്ടർ കളക്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് എന്ത് പറ്റി? ഇറ്റ് നൗ ഹാസ് വാട്ടർ 1 meter ഡീപ്പ്. ഇപ്പം അതിനകത്ത് വെള്ളമുണ്ട്. എത്രയേ ഉള്ളൂ വെള്ളം? 1 meter ആണ് ഉള്ളത്. ഓക്കെ, ഇതിപ്പം ഒരു ഹെക്സഗണൽ ഹോളാണ് ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ടല്ലോ. ഇതിനകത്ത് ഇപ്പം കുഴിച്ചത് 3 meters ആണ്. പക്ഷേ കുഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം വന്ന് നിറഞ്ഞാൽ എത്രയാണ്? ഇത്രയും വന്ന് നിറഞ്ഞ്, അങ്ങനെ 1 meter വന്ന് നിറഞ്ഞുള്ളൂ. സോ ഇത്ര ഹൈറ്റ് എന്ന് വെച്ചാൽ 1 meter ആണ്. ഓക്കെ, 1 meter. ഇനി പറഞ്ഞേക്കുന്നത് എന്തുവാ? ഹൗ മച്ച് ലിറ്റേഴ്സ് ഓഫ് വാട്ടർ ഈസ് ദെയർ ഇൻ ഇറ്റ്. ഇവിടെ എത്ര ലിറ്റേഴ്സ് ഉണ്ടെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് ക്വസ്റ്റിന് തന്നേക്കുന്നത് ഇങ്ങനെ എടുത്തെഴുതാം. ക്വസ്റ്റ്യൻ നമ്പർ 2 നമുക്ക് തന്നേക്കുന്നത് എന്തുവാ? വൺ സൈഡ് ഓഫ് എ ഹെക്സഗൺ എന്ന് പറയുന്നത് 2 meters ആണെന്ന് തന്നിട്ടുണ്ട് അല്ലേ നമുക്ക്. അപ്പോൾ അങ്ങനെ എഴുതാം, one side of hexagon equal to 2 meters. Okay, ee oru side 2 meters aanu. Okay, appa ella side um 2 meters aanu, regular hexagon aanu alle. Angane aanengi nammada height thannirundallo, height of water aanu thannekkunnathu, ethrayanu? 1 meter. Nammal 3 meter edukano edukkanda oru aavashyamilla, question chumma thannekkunnathaanu. എടുത്ത് വെറുതെ ക്വസ്റ്റ്യൻ തെറ്റിക്കണ്ട. ഓക്കെ, നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചില നമ്പേഴ്സൊക്കെ എടുത്തിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് വോളിയമാണ്. സോ വോളിയം ഓഫ് വാട്ടറിൻ്റെ ഫോമിൽ എന്തുവാ? വോളിയം ഓഫ് വാട്ടർ നമ്മുടെ സാധാരണ പ്രിസത്തിൻ്റെ ഏരിയ അല്ലേ, എന്തുവാ? ബേസ് ഏരിയ ഇൻ ടു ഹൈറ്റ്. സോ നമ്മുടെ ബേസ് ഏരിയ എത്രയാണ്? ബേസിൻ്റെ ഷേപ്പ് ഹെക്സഗണൽ ഷേപ്പിലാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ ഹെക്സഗൺ ഒന്ന് വരയ്ക്കാം. ഞാൻ നോക്കിയേ, ഒരു റെഗുലർ ഹെക്സഗൺ ആണ്. അപ്പോൾ എല്ലാ സൈഡും ഈക്വൽ ആണ്, എല്ലാ സൈഡും 2 ആണ്. ഓക്കെ, ഞാൻ വരച്ചു. സോ ഇത് 2 centimeters അല്ല, സോ 2 meters. ഓക്കെ, 2 meters 2 meters എല്ലാ സ്ഥലവും 2 meters ഉള്ള ഒരു റെഗുലർ ഹെക്സഗൺ ഞാൻ വരച്ചു. ഇനി ഞാൻ ഈ ഹെക്സഗണിനെ ഒന്ന് ഡിവൈഡ് ചെയ്യാൻ നോക്കാനേ. നോക്കിയേ, ഇപ്പോൾ ഒരു പരിചയമുള്ള ഫിഗർ നമുക്ക് കിട്ടിയല്ലോ. നോക്കിയേ, ഈ ഒരു ഫിഗർ എന്ത് ഫിഗറാ? ആ ഈ ഒരു ഫിഗർ എന്ത് ഫിഗറാണ്? ഒരു ട്രയാങ്കിൾ അല്ലേ. ട്രയാങ്കിളിൻ്റെ ഏരിയ കാണുന്ന ഞാൻ നേരത്തെ പറഞ്ഞിരുന്നായിരുന്നു, എല്ലാ സൈഡും ഈക്വൽ ആയിട്ടുള്ള ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ കാണുന്നത് എങ്ങനെയാണ്? √3a² / 4 അല്ലേ. ഇനി ചില സമയത്ത് നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആകരുത്, ഇത് നിങ്ങളെ മിസ്സുമാർ തരുന്ന ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും. √3/4a² വരാം, ഇൻറ്റു സൈഡ് സ്ക്വയർ എന്നൊക്കെ പറഞ്ഞ് വരാം. രണ്ടും സെയിം ആണ്. ഞാൻ എ സൈഡിനെ ഷോർട്ടാക്കി ഞാനൊരു വേരിയബിൾ എടുത്തേക്കുമാണ്, എ എന്ന് പറഞ്ഞ വേരിയബിൾ. ഓക്കെ, അപ്പോൾ സൈഡ് എന്ന് എഴുതിയാലും കറക്റ്റാണ്. പിന്നെ ഇത് ഫ്രാക്ഷനെ നമുക്ക് ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം, സെയിം ആണ്. ഓക്കെ, സോ രണ്ടും പഠിച്ചു വെച്ചേക്കുക. ഇപ്പം മിസ്സുമാർ ഇതാണ് തന്നതെന്ന് വെച്ച് ഇത് എഴുതിയാലും തെറ്റൊന്നുമില്ല, രണ്ടും കറക്റ്റാണ്, രണ്ടും സെയിം ഫോമുല തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോമുല ഇതാണ്. ഇനി നോക്കിയേ, ഈ ഹെക്സഗണിന് എത്ര സൈഡ്സ് ഉണ്ട്? എത്ര ട്രയാങ്കിൾസ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്? 3, 4, 5, 6. ഓക്കെ, അങ്ങനെ 6 ട്രയാങ്കിൾസ് കൂടിയപ്പോഴാണ് ഒരു റെഗുലർ ഹെക്സഗൺ വന്നേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടൊന്നും പാടുവരണ്ട. ഈ ഫോമുലയുടെ അടുത്തുനിന്ന് ഇതിനകത്ത് ഏതെങ്കിലും ഒരു ഫോമുല എടുക്കാം. ഞാനിപ്പോൾ ഈ ഫോമുല എടുക്കുകയാണ് കുറച്ചുകൂടെ മനസ്സിലാകാനായിട്ട്. √3/4 ഇൻറ്റു സൈഡ് സ്ക്വയർ ഇൻറ്റു 6. ഓക്കെ, ഫോമുല നിങ്ങൾക്ക് ക്ലിയർ അല്ലേ. അപ്പം നമ്മുടെ ട്രയാങ്കിളിൻ്റെ ഏരിയയുടെ കൂടെ എന്തും കൂടെ ഇൻറ്റു ചെയ്യുക? 6 കൂടെ ഇൻറ്റു ചെയ്യുക, കാരണം 6 സൈഡ്സ് ഉണ്ട്. അപ്പം നമുക്ക് പുതിയ ഹെക്സഗണിൻ്റെ ഏരിയ കിട്ടി, ഏരിയ ഓഫ് ഹെക്സഗൺ. ഓക്കെ, ക്ലിയർ അല്ലേ. ഇനി നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അങ്ങ് കൊടുത്താൽ മതി, ആൻസർ സുഖമായിട്ട് കിട്ടും. നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. സോ ഈസ് ഈക്വൽ ടു √3/4 ഇൻറ്റു സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ്? സൈഡ് 2 meters ആണ് അല്ലേ. സോ 2² ഇൻറ്റു 6 അല്ലേ, 6. ഓക്കെ, ഇനി നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാമല്ലോ. നമുക്ക് ഇത് നോക്കിയേ, ഇവിടെ 2² എന്ന് വെച്ചാൽ 2 2s are 4. അപ്പോൾ ഇവിടെ 4 ക്യാൻസൽ ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് എത്ര കിട്ടിയേക്കുന്നത്? നോക്കിയേ, 6√3 ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, സോ നമുക്ക് വോളിയം ഓഫ് വാട്ടർ കിട്ടി.
6√3. പക്ഷേ ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ക്വസ്റ്റ്യനിൽ ഒരു പാർട്ട് കൂടെ ഉണ്ട്, ഹൗ മച്ച് ലിറ്റേഴ്സ് ഓഫ് വാട്ടർ ഈസ് ദെയർ ഇൻ ഇറ്റ്. സോ വെള്ളത്തിന് എത്ര ലിറ്റർ ഉണ്ടെന്നും കൂടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. സോ ഇവിടെ നമുക്ക് വോളിയം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് എഴുതാം, മീറ്റർ ക്യൂബിൽ നമുക്ക് ഇടാം. ഇനി നോക്കി എത്ര ലിറ്റർ ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ. സോ ലിറ്റർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു റൂട്ട് മാറ്റാം. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നു റൂട്ട് 3 എന്ന് പറയുന്നത് 1.732 ആണ് അല്ലേ. ഈ ഒരു ഗ്രാഫ് നമ്മൾ ന്യൂ നമ്പേഴ്സിൽ ഇത് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് പഠിച്ചിട്ടുള്ളതാണ്. സോ ആ ചാപ്റ്റർ ഒന്നുകൂടെ എത്ര റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൂട്ടിൻ്റെ എങ്ങനെയാണ് ഉണ്ടായതെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഇനി നമ്മൾ സോൾവ് ചെയ്താൽ മതി. സോ 6 × √3 വാല്യൂ 1.73 വരെ ഇൻറ്റു ചെയ്താൽ മതി. ഓക്കെ, സോ ഇൻറ്റു ചെയ്യാൻ എനിക്ക് എത്ര കിട്ടും, 10.38 മീറ്റർ ക്യൂബ് എന്ന് എനിക്ക് കിട്ടി. ഇനി ചെയ്യാൻ പോകുന്ന ഇതാണ്, ഇതിന് ഇപ്പം മീറ്ററായിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്, നമുക്ക് ലിറ്ററിലാണ് വേണ്ടത്. സോ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇക്വേഷൻ ഉണ്ട്, 1 m³ = 1000 liters. 1 m³ എന്ന് പറയുന്നത് എത്ര ലിറ്ററാണ്, 1000 liters. ഇത് പഠിച്ചു വച്ചേക്കാം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ എത്ര ഉള്ളത്, 10.38 ആണ് ഉള്ളത് മീറ്റർ ക്യൂബിനെ. നമ്മൾ എന്ത് ചെയ്യണം, ഇൻറ്റു 1000 ചെയ്യണം അല്ലേ. സോ അപ്പോൾ നമുക്ക് ഇൻറ്റു 1000 ചെയ്യാം, ഇൻറ്റു 1000. അപ്പോൾ എത്ര കിട്ടും, നമുക്ക് ജമ്പ് ചെയ്താൽ മതി അല്ലേ, 1, 2 പിന്നെ ഒരു ജമ്പും കൂടെ വേണം, അപ്പോൾ ഒരു 0 വരും. സോ 10380 ലിറ്റേഴ്സിൽ നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. സോ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ഓക്കെ, സോ ആദ്യം ചെയ്തത് നമ്മൾ അതിൻ്റെ വോളിയം കണ്ടുപിടിച്ചു. അപ്പോൾ ഹെക്സഗണിൻ്റെ ഫോർമുല നമ്മൾ കണ്ടുപിടിച്ചു. ഹെക്സഗണിൻ്റെ ഫോർമുല നമ്മൾ ഇങ്ങനെയൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് നമുക്ക് ഇപ്പോൾ പഠിച്ചില്ലേ, ഇത് നിങ്ങൾ ഒരു നോട്ടിൽ എഴുതി വെക്കുക ഫോർമുലാസൊക്കെ. അതിനുശേഷം നമ്മൾ വോളിയം കണ്ടുപിടിച്ചു, വോളിയത്തിനെ നമുക്ക് റൂട്ടൊക്കെ മാറ്റി നമ്മൾ നോർമലായിട്ട് വോളിയം എഴുതി എത്രയാണെന്ന് അത് കൺവേർട്ട് ചെയ്ത് നൈസായിട്ട് ലിറ്ററും കൂടെ ആക്കി. അത്രയും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. താങ്ക് യു.